സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ധ്യാന വിഷയം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം 1:45 വാക്യം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പരിശുദ്ധാമ്മയെ കുറിച്ച് സുവിശേഷങ്ങളിൽ രണ്ട് പ്രകീർത്തനങ്ങൾ നമുക്ക് കാണാനാകും. ഒന്ന്, ദൈവകൃപ നിറഞ്ഞവൾ. രണ്ട്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ. ആദ്യത്തേത് പരിശുദ്ധാമ്മയുടെ ജീവിതത്തിന്റെ മഹനീയത വെളിപ്പെടുത്തുന്നുവെങ്കിൽ, രണ്ടാമത്തേത് ഈ മഹനീയ ജീവിതത്തിന് ആവശ്യമായി പരിശുദ്ധമ്മ തിരഞ്ഞെടുത്ത ജീവിതപാതയെ പ്രകീർത്തിക്കുന്നു. സുവിശേഷത്തിൽ ഈശോ രണ്ടു മനോഭാവങ്ങളെ പ്രത്യേകം അമിതം എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, വിശ്വാസം. കാനാൻകാരിയെ നോക്കി ഈശോ പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്. ശതാധിപനെ നോക്കി ഈശോ പറഞ്ഞു, ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ലെന്ന്. മറ്റൊരു മനോഭാവം ഹൃദയതാഴ്മയാണ്. ചുങ്കക്കാരനെ കുറിച്ച് ഈശോ പറഞ്ഞു, അവൻ കൂടുതൽ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിയത്. എന്താണ് പരിശുദ്ധാമ്മ ദൈവത്തിൽ അർപ്പിച്ച വിശ്വാസം? ദൈവം അനേകം വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവ ഓരോന്നും നിറവേറപ്പെടുമെന്ന് പരിശുദ്ധാമ്മ വിശ്വസിച്ചു. അതെ, 100% വിശ്വസിച്ചു. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ 100% പോസിറ്റീവ് തോട്ട്സ്, 100% പോസിറ്റീവ് എനർജി. പരിശുദ്ധാമ്മയുടെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ, മംഗളവാർത്ത മുതൽ അങ്ങോട്ട് ദുരിതങ്ങളുടെയും ക്ലേശങ്ങളുടെയും അരക്ഷിതാവസ്ഥയുടെയും എല്ലാം ജീവിതമായിരുന്നു കാലിക്കൂട്ടിൽ പിറക്കേണ്ടി വന്ന ദൈവകുമാരൻ, ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന തിരുക്കുടുംബം. അങ്ങനെ നോക്കുകയാണെങ്കിൽ പരിശുദ്ധമ്മ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന എല്ലാ കാര്യങ്ങളും സഹനങ്ങൾ നിറഞ്ഞതായിരുന്നു. എന്നിരുന്നാലും പരിശുദ്ധമ്മ 100% വിശ്വസിച്ചു. താഴ്മയോടെ കാത്തിരുന്നു, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നമുക്കൊന്ന് ചിന്തിക്കാം. ദൈവം കരുണയാണെന്നും നന്മയാണെന്നും നമ്മൾ വാഴ്ത്തിപ്പാടാറുണ്ട്. എന്നാൽ 100 അനുഭവങ്ങൾ സന്തോഷവും കരുണയും നിറഞ്ഞതാണെങ്കിൽ, 101 ഒരു അനുഭവം സങ്കടവും കഷ്ടപ്പാടും നിറഞ്ഞു വന്നാൽ സ്വാഭാവികമായി നമ്മുടെ ഉള്ളിൽ ചിന്ത വരാറില്ലേ, എന്റെ കരുണയുള്ള ദൈവം ഇങ്ങനെ? ഇവിടെയാണ് പരിശുദ്ധമ്മയുടെ വിശ്വാസ ജീവിതത്തിന്റെ മികവ് നമുക്ക് കാണാനാവുക. ഇനി പരിശുദ്ധമ്മയുടെ വിശ്വാസ ജീവിതത്തിലേക്ക് നയിച്ചത് എന്താണ്? ഒരാളെ കുറിച്ചുള്ള വിശ്വാസം എന്നത് അയാളെ കുറിച്ചുള്ള ബോധ്യത്തിനും അറിവിനും ആശ്രയിച്ചിരിക്കും. ഈ ബോധ്യവും അറിവുമായിരിക്കട്ടെ അയാളോടുള്ള ബന്ധം, അല്ലെങ്കിൽ അയാളോടുള്ള സ്നേഹബന്ധത്തിൽ ആശ്രയിച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധമ്മ ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധം വളരെ ഉറച്ചതായിരുന്നു. ആഴത്തിലുള്ള ഒരു സ്നേഹബന്ധം പരിശുദ്ധമ്മയ്ക്ക് ദൈവവുമായി ഉണ്ടായിരുന്നു. ഈ ബന്ധത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്നതാണ് പരിശുദ്ധമ്മയ്ക്ക് ദൈവത്തിനോടുള്ള വിശ്വാസം. ഒരു പക്ഷേ സ്വന്തം പുത്രന്റെ കുരിശുമരണത്തിന് പോലും ഈ വിശ്വാസത്തെ ഇളക്കാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. ഇന്നേ തന്നെ നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ അല്പവിശ്വാസത്തിലേക്ക് നമ്മെ നയിക്കുന്ന നമ്മുടെ അല്പസ്നേഹത്തെ ഒന്ന് വിലയിരുത്താം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് അവിടുന്ന് വിശ്വാസം അർപ്പിച്ച് അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധമ്മ നമ്മെ സഹായിക്കട്ടെ. വിശ്വസിയായി സുഖിക്കട്ടെ.